കാരുണ്യാഭിഷേകം ആരാധിക്കുന്ന ജീവിതാഭിഷേകങ്ങൾ കാരുണ്യാഭിഷേകം കാരുണ്യാഭിഷേകം. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള ദൈവമക്കളെ, ജോൺ മരിയ വിയാനി പറഞ്ഞു വെച്ച ഒരു സംഭവം ഇതാണ്. ഒരുപാട് ജലമുള്ള ഒരു കിണറിൻ്റെ അരികിൽ വെള്ളം കുടിക്കാതെ മരിച്ചു വീണ ഒരു മനുഷ്യൻ. ആ കിണറ്റിൽ ധാരാളം വെള്ളമുണ്ടായിരുന്നു. ആ ജലം ആ മനുഷ്യൻ ഒരിക്കലും ദാഹിച്ചപ്പോൾ കുടിച്ചില്ല. അങ്ങനെ ജലം കുടിക്കാതെ മരിച്ചുപോയ അവസ്ഥ ഇന്നൊരുപാട് മനുഷ്യർക്കുണ്ട്. ദൈവത്തിൻ്റെ അരികിൽ വരാതെ ഒരുപാട് മനുഷ്യർ മറ്റു കാര്യങ്ങൾ അലഞ്ഞു നടക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വിശുദ്ധന് പറയുന്ന ഇപ്രകാരമാണ്, നെൽപ്പാടത്ത് ഒരു കൂട്ടിൽ ഒരു തത്ത ഭക്ഷണം കിട്ടാതെ മരിച്ചു, ചത്തുപോയി. അപ്പോൾ ഈ നെൽപ്പാടത്തിൻ്റെ നടുവിലാണ് ഈ തത്തയുടെ വീട്. പക്ഷെ ആ തത്ത ഒരിക്കലും ആ കൂടിൽ നിന്ന് പുറത്തു പോയി വിളഞ്ഞു നിൽക്കുന്ന കതിർമണികളിൽ കൊത്തിയെടുക്കുവാൻ അതിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അരികിലേക്ക് കടന്നു വരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. യെശയ്യാവിൻ്റെ പുസ്തകം 55-ാം അധ്യായത്തിൽ നാം ഇങ്ങനെയാണ് കാണുന്നത്, ദാഹാർത്തരെ ജലാശയത്തിലേക്ക് വരുവിൻ, നിർദ്ധനൻ വന്ന് വാങ്ങി ഭക്ഷിക്കട്ടെ, വീഞ്ഞും പാലും സൗജന്യമായി വാങ്ങിക്കൊള്ളുക. പ്രിയമുള്ളവരെ, ദാഹിക്കുന്ന മനുഷ്യൻ ജലാശയത്തിലേക്ക് വരണം, അത് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവിതം മുന്നോട്ട് പോകുവാൻ ഒരുപാട് കാര്യങ്ങൾ ആവശ്യമാണ്. ആ ആവശ്യങ്ങളെല്ലാം അറിയുന്നൊരു ദൈവം നമ്മുടെ മുൻപിലുണ്ട്. നാം ആ ദൈവത്തിൻ്റെ മുൻപിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ദാഹിക്കുന്ന മനുഷ്യൻ ജലാശയത്തിലേക്ക് വരണം. ജലം അവൻ്റെ അടുത്തേക്കല്ല വരുന്നത്, ഒന്നും അവൻ അന്വേഷിക്കണം, ജലം എവിടെയാണെന്ന് അറിയണം, അവൻ അവിടേക്ക് ചെല്ലണം. അപ്പോൾ വചനം പറയുകയാണ്, ദാഹാർത്തരെ, നിങ്ങൾക്ക് വെള്ളത്തിനോട് ദാഹമുണ്ട് എങ്കിൽ നിങ്ങൾ ജലാശയത്തിലേക്ക് വരുവിൻ, നിർദ്ധനൻ വരണം, വാങ്ങിക്കുടിക്കണം, അവൻ ഭക്ഷിക്കണം, അവൻ പൈസ മുടക്കണ്ട. വചനം പറയുകയാണ്, നീ പൈസ ഒന്നും ചിലവാക്കണ്ട, നീ വന്നാൽ മതി. ദൈവം നമുക്ക് ഒരുപാട് അനുഗ്രഹം നൽകുവാൻ കാത്തിരിക്കുകയാണ്. ദൈവത്തിൻ്റെ കയ്യിൽ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് മക്കളെ. ആ ദൈവം എന്നെയും നിങ്ങളെയും ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് സമ്പന്നമാക്കാൻ ആഗ്രഹിക്കുന്ന സമ്പന്നനാണ് നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം സമ്പന്നനാണ്. ആ അപ്പൻ്റെ മക്കൾ ദാരിദ്ര്യം പിടിച്ച് നിർദ്ധനരായി കഴിയുവാൻ ഒരപ്പനും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഒരു ബോധ്യത്തിൽ നമ്മുടെ അപ്പൻ സമ്പന്നനാണ്, നമ്മൾ നിർദ്ധനരായിരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ആ ബോധ്യത്തോടെ അപ്പൻ്റെ അരികിലേക്ക് ബോധ്യത്തോടെ കടന്നു ചെല്ലുവാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ ദൈവം അനുഗ്രഹിക്കും. കർത്താവായ യേശുവേ, ഒരുപാട് കുറവുകളും ബലഹീനതകളും പോരായ്മകളും ഉള്ളവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ കുറവുകളും ബലഹീനതകളും പോരായ്മകളും ഏറ്റവും കൂടുതൽ അറിയുന്നത് അങ്ങാണല്ലോ. പിതാവേ, ഞങ്ങൾക്കൊരുപാട് ദാഹങ്ങളും ഞങ്ങൾക്കൊരുപാട് വേദനകളും രോഗങ്ങളും ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അങ്ങയുടെ അരികിലേക്ക് കടന്നു വരുവാൻ വലിയ കൃപ നൽകി അനുഗ്രഹിക്കണമെന്ന് താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. മുറിവുകളിൽ
സാന്ത്വനമേകും കാരുണ്യാഭിഷേകം ആരാധിക്കുന്ന ജീവിതങ്ങൾ.